ഹലോ മച്ചന്മാരെ, യു കെ മല്ലുവിൻ്റെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ ഡ്യൂട്ടിക്കായിട്ട് പോവാണ്. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ ഓടും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. നേരെ മാനർ പാർക്ക് സ്റ്റേഷനിൽ പോയി അവിടെ നിന്നാണ് ഞാൻ നമ്മുടെ എലിസബത്ത് ലൈൻ സർവീസിൽ കയറി നേരെ ഡ്യൂട്ടിക്ക് പോകുന്നത്. ഇന്ന് എൻ്റെ ഡ്യൂട്ടി കെനറി വാഫിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ട്രെയിൻ എടുത്ത് നേരെ പോകണം കെനറി വാഫിലേക്ക്. പിന്നെ നമ്മുടെ ഓൺ ട്രെയിൻ ആയതുകൊണ്ട് പിന്നെ പൈസ ഒന്നും കൊടുക്കേണ്ട കൈസ്, ഫ്രീ ആയിട്ട് പോകാം. ആ ഒരു എളുപ്പമുണ്ട്. ഇപ്പം നല്ല കൂളിങ്ങൊക്കെ ആയിട്ട് സെറ്റായിട്ട് പോകാൻ പറ്റുന്നതുകൊണ്ട് ഒരു സീനില്ല. ഓട്ടപ്പാച്ചിലൊക്കെ വേർപ്പൊക്കെ മാറി. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് വേക്കൻസി ഉണ്ട് MTRൻ്റെ, വേഗം പോയി അപ്ലൈ ചെയ്തു. അപ്പോൾ നമ്മൾ കെനറി വാഫ് സ്റ്റേഷനിലെത്തിയിട്ടോ, റെഡിയായി. കെനറി വാഫിൽ ഇന്നത്തെ ജോലി എന്ന് പറയുന്നത് ലിഫ്റ്റ് ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ അതിൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിന് ഹെൽപ്പ് ചെയ്യുക, അവരെ അസിസ്റ്റൻസ് കൊടുക്കുക, അവരെ ലഗേജ് എടുക്കാനൊക്കെ സപ്പോർട്ട് ചെയ്യുക, എന്നിട്ട് നേരെ അവരെ താഴെ കൊണ്ടുപോയി തിരിച്ച് കയറ്റി കൊണ്ടുവരുന്ന കാര്യങ്ങൾക്കായിട്ട് ഹെൽപ്പ് ചെയ്യുക. അതാണ് എൻ്റെ ഡ്യൂട്ടി. പിന്നെ ഈ രാജ്യത്ത് ചെയ്യുന്ന വൺ ഓഫ് ദ ക്വാളിറ്റി എനിക്ക് തോന്നിയത്, എവിടെ എന്ത് സംഭവിച്ചാലും മേഷർ അതിന് പറ്റിയുള്ള സൈനേജസ്, അതിന് പറ്റിയിട്ട് എക്സ്ട്രാ സ്റ്റാഫ് അവർ എപ്പോഴും ഇട്ട് കൊടുക്കും. ആ ഒരു സംഭവം എല്ലാവരും കസ്റ്റമേഴ്സിനെ കെയർ ചെയ്യുന്ന കാര്യത്തിൽ ഇവർ ഒരു എക്സ്ട്രാ ഓർഡിനറി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ബ്രേക്കിന് വന്നു. നോമ്പൊക്കെ അല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോകുന്നു. മാത്രമല്ല വീണ്ടും പറയാനുള്ളത്, കസ്റ്റമർ സർവീസ് ജോബ് ഓപ്പൺ ആയിട്ടുണ്ട് MTRൻ്റെ. അപ്ലൈ ചെയ്യുക ഗൈസ്, റിലാക്സ് ജോബാണ്, വലിയ സംഭവമൊന്നുമല്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ.